ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. നമസ്കാരം ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭൂയി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധം അധ്യായം 1 ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി. ആ അധ്യായത്തിലെ 24 ശ്ലോകം വരെ നമ്മൾ കണ്ടു. ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? 24 ശ്ലോകം ഇന്നലെ കണ്ടത് 22ഉം 23ഉം 24 അല്ലെ. ഇന്നലെ 22ാമത്തെ ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് ചോദിക്കുന്നതാണ് ചോദ്യം. എന്താണ് ചോദിക്കുന്നത്? മനസ്സിനെ എവിടെ എങ്ങനെയാണ് അർപ്പിക്കേണ്ടതെന്നും മനുഷ്യ മനസ്സിലെ അശുദ്ധികളെ നീക്കം ചെയ്യാനായിട്ട് എങ്ങനെയാണ് ബുദ്ധിയെ സ്ഥിരപ്പെടുത്തേണ്ടതെന്നും പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് ചോദിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. കാരണം പരീക്ഷിത്ത് മഹാരാജാവ് ഓൾറെഡി എന്താണ് ഭഗവാന്റെ വ്യക്തിഭാവത്തില് ഫോക്കസ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് അല്ലെ. പക്ഷെ അദ്ദേഹം അത് ചോദിക്കുന്ന എന്തിനാണ്? അത് ചെയ്യാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മൂലം ഉണ്ടാകുന്ന ഹൃദയത്തില് മാലിന്യം, ആ മാലിന്യങ്ങളാണ് എന്തിന് കാരണം? എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും കാരണമെന്ന് നമ്മൾ ഇന്നലെ ആ ശ്ലോകത്തിൽ കണ്ടു. അപ്പൊ ഭഗവാന്റെ വ്യക്തിരൂപത്തില് പൂർണ്ണ വിശ്വാസമില്ലാത്തവർക്ക്, അത് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ആണ് എന്ത് പറഞ്ഞത്? അചിന്ത്യമായ ഭഗവാന്റെ ആ വിശ്വരൂപത്തില് വിരാട് രൂപത്തില് മനസ്സർപ്പിക്കുക എന്നുള്ളതാണ് ഇതില് നമുക്ക് ഇന്നലെ ശ്ലോകത്തില് പറഞ്ഞു തന്നത്. അങ്ങ് എങ്ങനെയാണ് അത് പറഞ്ഞത്? അപ്പൊ ശുകദേവ ഗോസ്വാമി അതിന് മറുപടി കൊടുക്കുന്നതാണ്. എങ്ങനെയാ പറഞ്ഞത്? ഒരു വ്യക്തി ശരിയായിട്ടുള്ള ഒരു ആസനം, ആ ആസനത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യണം? പ്രാണായാമത്തിലൂടെ ശ്വാസോച്ഛ്വാസത്തിനൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ക്രമീകരിച്ചുകൊണ്ട് ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യണം? നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് അതിനുശേഷം മനസ്സില് ഭഗവാന്റെ ആ സ്ഥൂല രൂപമായിട്ടുള്ള വിരാട് രൂപത്തിൽ അർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ വിരാട് രൂപത്തില് മനസ്സൂന്നിക്കൊണ്ട് അങ്ങനെ എന്ത് സാധിക്കും? ആ ഭഗവാന്റെ വിരാട് രൂപത്തില് മനസ്സൂന്നി ധ്യാനിക്കുമ്പോ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് എന്ത് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. വിശ്വരൂപം ഉറപ്പിച്ചു നിർത്താനായിട്ടും സഹായിക്കും എന്ന് പറഞ്ഞു. കാരണം വിശ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭൗതികമായിട്ടുള്ള രൂപമാണ്. അപ്പൊ ഭൗതിക രൂപത്തില് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് മനസ്സ് കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കണ്ടു. അതീന്ദ്രിയ രൂപത്തേക്ക്. അടുത്ത ശ്ലോകത്തില് വിരാട് രൂപത്തിന്റെ വിവരണത്തെ കുറിച്ചാണ് 24ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.
എന്താ പറഞ്ഞത് 24ാമത്തെ ശ്ലോകത്തിൽ ഭൗതിക ലോകത്തിന്റെ അതിബൃഹത്തായ ആവിഷ്കൃത രൂപം ആ പരമസത്യത്തിന്റെ തനത ശരീരമാണെന്നാണ് അവിടെ പറഞ്ഞത്. ഈ ലോകത്തിൽ ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തന്നത് ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകത്തിന്റെ ലോകം, ഈ ഭൗതിക ലോകത്തിന്റെ ആവിഷ്കൃതമായ രൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ആ ശരീരമാണെന്ന് പറയാണ്. അപ്പൊ ഈ വിശ്വരൂപത്തില് 3 കാലത്തിന്റെ 3 ഭാവങ്ങൾ എന്താണ്? ഭൂതം, ഭാവി, വർത്തമാനം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. എല്ലാതും ആത്മീയമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ളതെല്ലാം എന്താണ്? ഭഗവാന്റെ തന്നെ വികാസമാണ് എന്നും ഭഗവാൻ തന്റെ വിശ്വരൂപത്തിലൂടെ എല്ലായിടവും വ്യാപിച്ചു നിൽക്കുകയാണെന്നും ഈ ശ്ലോകത്തില് പറയാണ്. പിന്നെ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം കാണാൻ സാധിക്കാത്തവർക്കും അതുപോലെ തന്നെ പിന്നെന്താ പറഞ്ഞത് അസുരന്മാർക്കും അവരെക്കൊക്കെ ഭഗവാനെ തിരിച്ചറിയാനുള്ള ഒരു വഴി കൂടിയാണ് എന്ത്? വിരാട് രൂപം. അപ്പൊ വിരാട് രൂപത്തിലൂടെ അവർക്ക് എന്തിലേക്ക് എത്താനായിട്ട് സാധിക്കും? ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു വഴി കൂടിയിട്ടാണ് ഹരേ കൃഷ്ണ ഈ വിശ്വരൂപം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇതുവരെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതില് നമ്മളിപ്പോ പറഞ്ഞത് എന്താണ്? വിശ്വരൂപം എന്ന് പറഞ്ഞത് ഈ പ്രപഞ്ചത്തിന്റെ ഭൗതിക ലോകത്തിന്റെ അതിബൃഹത്തായിട്ടുള്ള ആവിഷ്കൃത രൂപം, അതാണ് വിശ്വരൂപം എന്ന് പറഞ്ഞില്ല. അപ്പൊ ഇനി അതിനെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തില് പറയുന്നത്. ശ്ലോകം 25. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ 25ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അപ്പൊ വിരാട് രൂപത്തിനെ കുറിച്ച് ആണ് പറഞ്ഞത്. ഒരു ധാരണ നമുക്ക് തരാണ് ഇപ്പൊ അടുത്ത ശ്ലോകത്തില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അണ്ഡകോശേ ശരീരസ്മിൻ സപ്താവരണ സംയുതേ വൈരാജ്യ പുരുഷോ യോസൗ ഭഗവാൻ ധാരണാശ്രയഃ. അണ്ഡകോശേ ശരീരസ്മിൻ സപ്താവരണ സംയുതേ വൈരാജ്യ പുരുഷേ യോസൗ ഭഗവാൻ ധാരണാശ്രയഃ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. സപ്താവരണ സംയുത വിരാജ പുരുഷോ യോസോ ഭഗവാൻ ധാരണാശ്രയ. ശരീര സപ്താവരണ സംയുത വിരാജ പുരുഷോ യോസോ ഭഗവാൻ ധാരണാശ്രയ. ശരീര സപ്താവരണ സംയുത വിരാജ പുരുഷോ യോസോ ഭഗവാൻ ധാരണാശ്രയ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താ പറഞ്ഞത്? അണ്ഡകോശെ പ്രപഞ്ചത്തിനുള്ളിൽ, ശരീരത്തിൽ, അസ്മിൻ ഈ സപ്ത 7 മടങ്ങായ ആവരണങ്ങൾ സംയുതേ അപ്രകാരം ചെയ്തുകൊണ്ട് വൈരാജ്യ ബൃഹത്തായ പ്രപഞ്ചം പുരുഷ ഭഗവാന്റെ രൂപം യത് അത് അസൗ അദ്ദേഹം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ധാരണ ആശ്രയ ഉദ്ദേശം. ഇവിടെ പറഞ്ഞത് എന്താണ്? വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. 7 വിധങ്ങളായ ഭൗതിക ഘടകങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട പ്രപഞ്ച കോശാധാരത്തിനുള്ളിലെ പരമദിവ്യോത്തമ പുരുഷന്റെ അതിബൃഹത്തായ സർവ ലൗകിക രൂപമാണ് വിരാട് രൂപധാരണയ്ക്ക് ഹേതുവായ വിഷയം. ഇവിടെ പറയുന്നത് 7 വിധത്തിലുള്ള ഭൗതിക ഘടകങ്ങൾ. ഏതൊക്കെയാണ് 7 വിധത്തിലുള്ള ഭൗതിക ഘടകങ്ങള്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മിഥ്യാഹങ്കാരം, പ്രകൃതിയുടെ അതായത് മഹത്വത്വം. ഇതാണ് എന്ത് നമ്മൾ ഈ പറഞ്ഞ 7 ഘടകങ്ങൾ എന്ന് പറയുന്നത്. 7 വിധത്തിലുള്ള ഘടകങ്ങള് ഇതിനാൽ ആവരണം ചെയ്യപ്പെട്ട പ്രപഞ്ച കോശധാരത്തിനുള്ളിലെ പരമദിവ്യോത്തമ പുരുഷന്റെ അതിബൃഹത്തായ സർവലൗകിക രൂപമാണ് എന്ത്? ഈ വിരാട് രൂപധാരണയ്ക്ക് ഹേതുവായ വിഷയം. അപ്പൊ വിരാട് രൂപധാരണയ്ക്ക് ഹേതുവായ വിഷയം എന്ന് പറയുന്നത് എന്താണ്? ഈ 7 വിധത്തിലുള്ള ഭൗതിക ഘടകങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട പ്രപഞ്ചം, അതായത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിനെ ആവരണം ചെയ്തിരിക്കുന്നതാണ് എന്ത്? ഈ 7 ഘടകങ്ങൾ കൊണ്ട്. ഈ പറഞ്ഞ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മിഥ്യാഹങ്കാരം, പിന്നെ വന്നിട്ട് മഹത്വത്വം എന്നാണ് തുടങ്ങുന്നത്. അപ്പൊ മഹത്വത്വം പിന്നെ അങ്ങ് വന്നിട്ട് ഓരോ ലെയർ ആയിട്ട്. അപ്പൊ അതിന്റെ അപ്പുറത്താണ് എന്ത് വരുന്നത്? നമ്മളെ ഈ ആത്മീയ ലോകം വരുന്നത്, ഭഗവാന്റെ
ആത്മീയ ലോകം വൈകുണ്ഠ ലോകം തുടങ്ങുന്നത്. അപ്പൊ ആ വൈകുണ്ഠ ബൃഹത്തായിട്ടുള്ള ആ സർവലൗകിക രൂപം അതാണ് എന്തിന് കാരണം വരുന്നത്? വിരാട് രൂപത്തിന് കാരണമാകുന്നത്. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. ഒരേ സമയം ഭഗവാന് ബഹുവിധമായ മറ്റ് രൂപങ്ങളുണ്ട്. അവയെല്ലാം തന്നെ ഭഗവത് രൂപങ്ങളുടെ യഥാർത്ഥ ഉത്ഭവസ്ഥാനമായ ശ്രീകൃഷ്ണനിൽ നിന്നും അനന്യങ്ങളാണ്. ആത്മജ്ഞാനപരവും അതീന്ദ്രിയവും ശാശ്വതവും യഥാർത്ഥ ഭഗവത് രൂപം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവത്ഗീതയിൽ തെളിവ് സഹിതം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ആന്തരിക ശക്തിയായ ആത്മമായയാൽ അദ്ദേഹത്തിന്റെ പൂർണ്ണ ശക്തിക്ക് ഒട്ടും ക്ഷയം സംഭവിക്കാതെ ഒരേ സമയം ബഹുവിധമായ രൂപങ്ങളാലും അവതാരങ്ങളാലും സ്വയം വിസ്തരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അദ്ദേഹം പരിപൂർണനാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിൽ നിന്നും അസംഖ്യം പൂർണ്ണ രൂപങ്ങൾ ഉത്ഭവിക്കുന്നു. എന്നിട്ടും യാതൊരു കുറവും സംഭവിക്കാതെ അദ്ദേഹം പരിപൂർണനായി തന്നെ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആത്മീയ ശക്തി അഥവാ അന്തരംഗ ശക്തി ആ വിധത്തിലുള്ളതാണ്. ഇവിടെ പറഞ്ഞത് ഒരേ സമയം തന്നെ ഭഗവാന് പലതരത്തില് ബഹുവിധങ്ങളായിട്ടുള്ള രൂപങ്ങൾ ഭഗവാനുണ്ട്. അതെല്ലാം തന്നെ എന്താണ്? ഭഗവാന്റെ ആ രൂപങ്ങളുടെ യഥാർത്ഥ ഉത്ഭവ സ്ഥാനമായിട്ടുള്ള ശ്രീകൃഷ്ണനിൽ നിന്നും വ്യത്യസ്തങ്ങളല്ല എന്നാണ്, അനന്യങ്ങളാണ്. എല്ലാം ഒരേപോലെ തന്നെയാണ്. ഭഗവാന്റെ യഥാർത്ഥ ഉത്ഭവ സ്ഥാനം എവിടെയാണ്? അപ്പോ ശ്രീകൃഷ്ണ രൂപമാണ്. മറ്റുള്ള ഭഗവാന്റെ എല്ലാ രൂപങ്ങളുടെ യഥാർത്ഥ ഉത്ഭവ സ്ഥാനം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ രൂപമാണ്. അതിൽ നിന്നും ഒന്നും എന്തല്ല? അനന്യങ്ങളാണ്. എല്ലാം അനന്യങ്ങളാണെന്ന് പറഞ്ഞത് ഒന്നും വ്യത്യസ്തമായിട്ടുള്ളതല്ല. ആത്മജ്ഞാനപരവും അതീന്ദ്രിയവും ശാശ്വതവുമായ യഥാർത്ഥ ഭഗവത് രൂപം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവത്ഗീതയിൽ തെളിവ് സഹിതം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയില് തെളിവ് സഹിതം സ്ഥാപിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ് ആത്മജ്ഞാനവും അതീന്ദ്രിയവുമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള യഥാർത്ഥ ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ആന്തരിക ശക്തിയാൽ ആത്മമായാൽ അദ്ദേഹത്തിന്റെ പൂർണ്ണ ശക്തിക്ക് ഒട്ടും ക്ഷയം സംഭവിക്കാതെ ഒരേ സമയം ബഹുവിധങ്ങളായ രൂപങ്ങളാലും അവതാരങ്ങളാലും സ്വയം വിസ്തരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട്, അചിന്ത്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തി കൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിക്കും? അദ്ദേഹത്തിന്റെ ആത്മമായ കൊണ്ട് അദ്ദേഹം ഒട്ടും ക്ഷയം സംഭവിക്കാതെ തന്നെ, പൂർണ്ണ ശക്തിക്ക് ഒട്ടും ക്ഷയം സംഭവിക്കാതെ ഒരേ സമയം തന്നെ ബഹുവിധങ്ങളായിട്ടുള്ള രൂപങ്ങളായിട്ടും അവതാരങ്ങളായിട്ടും വിസ്തരിക്കാനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണന് സാധിക്കും. അദ്ദേഹം പരിപൂർണനാണ്. മാത്രമല്ല, അദ്ദേഹത്തിൽ നിന്ന് അസംഖ്യം പൂർണ്ണങ്ങൾ ഉത്ഭവിക്കും. എന്നിട്ടും അദ്ദേഹം ഒരു കുറവും സംഭവിക്കാതെ പൂർണ്ണനായിട്ട് തന്നെ അവശേഷിക്കും. നമ്മൾ ഈശോവാസുപനിഷത്തിൽ പറയുന്ന മന്ത്രമാണ് വരുന്നത്. അതായത് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? പരിപൂർണനാണ്. അദ്ദേഹത്തിൽ നിന്ന് അസംഖ്യം പൂർണ്ണങ്ങൾ ഉത്ഭവിക്കും. എന്നിട്ടും ഒരു കുറവും സംഭവിക്കാതെ ഭഗവാൻ എങ്ങനെ തന്നെ സ്ഥിതി ചെയ്യും? പരിപൂർണനായിട്ട് തന്നെ ഭഗവാൻ സ്ഥിതി ചെയ്യും. അദ്ദേഹത്തിന്റെ ആത്മീയ ശക്തി അഥവാ അന്തരംഗ ശക്തി ആ വിധത്തിലുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത്, ആത്മീയമായ ശക്തി അല്ലെങ്കിൽ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് അത്തരത്തിലുള്ളതാണ്. വെറും ഒരു സാധാരണ മനുഷ്യനെ പോലെ അവതരിക്കുന്ന ഭഗവാന് മേലാളന്മാരോ പ്രതിയോഗികളോ ഇല്ലാത്ത പരിപൂർണ പുരുഷനാണെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത അല്പബുദ്ധികളെ ബോധ്യപ്പെടുത്താനായി മാത്രം ഭഗവത്ഗീതയിലെ 11-ാം അധ്യായത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ വിരാട് രൂപം വെളിപ്പെടുത്തി. അപ്പൊ അദ്ദേഹം 11-ാമത്തെ അധ്യായത്തില്, ഭഗവത്ഗീതയില് പറയുന്ന 11-ാമത്തെ അധ്യായത്തില് അദ്ദേഹത്തിന്റെ വിരാട് രൂപം വെളിപ്പെടുത്താനുണ്ടായ കാരണം എന്താണ്? ഭഗവാൻ മേലാളന്മാർ പ്രതിയുള്ള പരമപുരുഷന് അദ്ദേഹം പരമപരിപൂർണ പുരുഷനാണെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത അല്പബുദ്ധികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ ആ വിരാട് രൂപം വെളിപ്പെടുത്തി കൊടുത്തത്. സൂര്യനോളം തന്നെ വലുപ്പമുള്ള അസംഖ്യം ഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന സർവവ്യാപ്തമായ ശൂന്യാകാശത്തെ വളരെ അപൂർവമായിട്ടെങ്കിലും ചിന്തിക്കുന്നതിന് ഭൗതികവാദികളായ മനുഷ്യർക്ക് കഴിയുന്നു. അതായത് സൂര്യനോളം തന്നെ വലിപ്പമുള്ള അസംഖ്യം ഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന സർവ്വവ്യാപ്തമായിട്ടുള്ള ശൂന്യാകാശം, അതിനെ അപൂർവമായിട്ടെങ്കിലും ചിന്തിക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ട്? ചിന്തിക്കാൻ ഭൗതികവാദികളായ മനുഷ്യർക്ക് കഴിയുന്നു. ഈ പ്രപഞ്ചവും മറ്റു 100,000 പ്രപഞ്ചങ്ങളും, അതായത് നമ്മുടെ ഈ പ്രപഞ്ചവും മറ്റ് 100,000 പ്രപഞ്ചങ്ങൾ, അതായത് നമ്മുടെ ഭൂമിയും മറ്റുള്ള എല്ലാ പ്രപഞ്ചങ്ങളും, ജലം, അഗ്നി, വായു, ആകാശം, അഹംബോധം, അനിർവചനീയമായ വസ്തു, ഭൗതിക പ്രകൃതി എന്നിങ്ങനെ 7 വിധത്തിലുള്ള ഭൗതിക ആവരണങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട് അതിബൃഹത്തായ ഒരു പന്ത് പോലെ ഭഗവാൻ മഹാവിഷ്ണുവായി ശയിക്കുന്ന കാരണസാഗരത്തിൽ പൊങ്ങിക്കിടക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ പറഞ്ഞത്?
ഈ പ്രപഞ്ചവും 100,000-കണക്കിന് പ്രപഞ്ചങ്ങളും. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞ ഭൂമിയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുമ്പോൾ എന്തില്ലാത്ത ഭൂമി ഇല്ലാതെ വരുന്നത്. അപ്പൊ ഭൂമിയുടെ കവറിംഗ് ആണ് ഈ പറഞ്ഞത്. എന്താണ്? ജലം, അഗ്നി, വായു, ആകാശം, അഹംബോധം, അനിർവചനീയമായ വസ്തു, പിന്നെ ഭൗതിക പ്രകൃതി. ഇങ്ങനെ 7 വിധങ്ങളായ ഭൗതിക ആവരണങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട് അതിബൃഹത്തായ ഒരു പന്ത് പോലെ ഭഗവാൻ മഹാവിഷ്ണു ശയിക്കുന്ന കാരണ സമുദ്രത്തില് പൊങ്ങിക്കിടക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് അനിർവചനീയമായ വസ്തു എന്നാണ് പറയുന്നത്. കാരണം അതിനെ എന്താണത് നമുക്ക് വാക്കുകൾ കൊണ്ട് നമുക്ക് നിർവചിക്കാനായിട്ട് സാധിക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അവിടെ അനിർവചനീയമായ വസ്തു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൗതിക പ്രകൃതി ഭൗതിക ആവരണങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട് അതിബൃഹത്തായ ഒരു പന്ത് പോലെ ഭഗവാൻ മഹാവിഷ്ണുവായി ശയിക്കുന്ന കാരണ സമുദ്രത്തില് പൊങ്ങിക്കിടക്കുന്നു. ലാസ്റ്റ് പറയാം നമുക്കതിനെ കുറിച്ച്. പൊങ്ങിക്കിടക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ച് അജ്ഞരായ അവർക്ക് തലയ്ക്കു മീതെയുള്ള ആകാശത്തെ മാത്രമേ ദർശിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ എന്ന വസ്തുതയെക്കുറിച്ച് അവർക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? നമുക്ക് എന്ത് മാത്രമേ അറിയുന്നുള്ളൂ? നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ആകാശത്തെ കുറിച്ച് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തുള്ളതൊന്നും നമുക്ക് അറിയുന്നില്ല. ഭഗവാന്റെ ഭാഗിക വിസ്തരണത്തിന്റെ ഭാഗമായ മഹാവിഷ്ണുവിന്റെ നിശ്വാസത്തിൽ നിന്നും എല്ലാ പ്രപഞ്ച ബീജങ്ങളും ഉത്ഭവിക്കുന്നു. അപ്പൊ എല്ലാ പ്രപഞ്ച ബീജങ്ങളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ ഭാഗിക വിസ്തരണത്തിന്റെ ഭാഗമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ നിശ്വാസത്തിൽ നിന്നാണ് എല്ലാ പ്രപഞ്ച ബീജങ്ങളും ഉത്ഭവിക്കുന്നത്. ദേവന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന എല്ലാ പ്രപഞ്ചങ്ങളും മഹാവിഷ്ണു ശ്വസിക്കുമ്പോൾ അപ്രത്യക്ഷമാകുന്നു. ഇവണ്ണം ഭഗവാന്റെ പരമേച്ഛയാൽ സൃഷ്ടിക്കപ്പെടുകയും ശൂന്യമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും അത് ശൂന്യമാക്കപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യന്റെ വ്യാജമായ ആരോപണത്തിന്റെ പേരിൽ നിസാരനായ ഒരു സൃഷ്ടിയെ ഭഗവാന്റെ പ്രതിയോഗിയായ അവതാരമായി ഒരുവൻ അവതരിപ്പിക്കുന്നത് എത്രത്തോളം മൂഢതയാലാണെന്ന് പരിതാപ നിലയിലുള്ള വിഡ്ഢിയായ ഭൗതികവാദിക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇപ്പോൾ പറയുന്നത് മനുഷ്യന്റെ വ്യാജമായ ആരോപണത്തിന്റെ പേരിൽ നിസാരനായ ഒരു സൃഷ്ടിയെ ഭഗവാന്റെ പ്രതിയോഗിയായ അവതാരമായിട്ട്, അപ്പൊ ഭഗവാന്റെ നിസാരമായിട്ടുള്ള സൃഷ്ടിയാണ് അത് ഭഗവാന്റെ പ്രതിയോഗിയായിട്ടുള്ള ഒരു അവതാരമായിട്ട് ഒരുവൻ അവതരിപ്പിക്കുന്നത് എത്രത്തോളം മൂഢതയാണ് എന്നുള്ളത് അത്രയും പരിതാപ നിലയിലുള്ള വിഡ്ഢിയായിട്ടുള്ള ഭൗതികവാദിക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാൻ ചെയ്തതുപോലെ അവണ്ണം വിരാട് രൂപം പ്രദർശിപ്പിക്കാൻ കഴിയുള്ള വ്യക്തിയെ മാത്രമേ ഒരുവൻ ഭഗവാന്റെ അവതാരമായി അംഗീകരിക്കാൻ പാടുള്ളൂ എന്ന പാഠം വിഡ്ഢികളായ മനുഷ്യർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ വിശേഷിച്ചും വിരാട് രൂപം പ്രദർശിപ്പിച്ചത്. അപ്പൊ ഭഗവാൻ വിരാട് രൂപം പ്രദർശിപ്പിച്ചത് എന്തിനു കൂടിയാണ്? ഭഗവാൻ കാണിച്ചതുപോലെ ഭഗവാന്റെ ആ വിശ്വരൂപം വിരാട് രൂപം പ്രദർശിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയെ മാത്രമേ എന്ത് പാടുള്ളൂ? ഭഗവാന്റെ അവതാരമായിട്ട് അംഗീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിഡ്ഢികളായ മനുഷ്യർക്ക് പാഠം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വിശ്വരൂപം പ്രദർശിപ്പിച്ചത്. ഭൗതികവാദിക്ക് സ്വതാൽപര്യാർത്ഥം വിരാട് രൂപത്തിൽ അഥവാ ഭഗവാന്റെ അതിബൃഹത്തായ രൂപത്തിൽ മനസ്സേകാഗ്രമാക്കാം. അപ്പൊ ഭൗതികവാദിക്ക് എന്ത് ചെയ്യാം? സ്വന്തം താല്പര്യാർത്ഥം വിരാട് രൂപത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ അതിബൃഹത്തായ രൂപത്തില് മനസ്സേകാഗ്രമാക്കാം. പക്ഷെ ശുകദേവ ഗോസ്വാമി ഉപദേശിച്ചിരിക്കുന്നത് പോലെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് സ്വയം അവകാശപ്പെടുന്നവരും എന്നാൽ അദ്ദേഹത്തെ പോലെ പ്രവർത്തിക്കാനോ പ്രപഞ്ചം മുഴുവൻ ഉൾക്കൊള്ളുന്ന വിരാട് രൂപം പ്രദർശിപ്പിക്കാനോ കഴിവില്ലാത്തവരുമായ കാപ്പട്ടിക്കാരാൽ തെറ്റായി നയിക്കപ്പെടാതിരിക്കാൻ അവർ നിശ്ചയമായും ജാഗ്രത പുലർത്തണം. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ശുകദേവ ഗോസ്വാമി പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് ഉപദേശിച്ചിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് സ്വയം അവകാശപ്പെടുന്നവര് എന്നാൽ അതേപോലെ തന്നെ അദ്ദേഹത്തെ പോലെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ പ്രപഞ്ചം മുഴുവൻ ഉൾക്കൊള്ളുന്ന വിരാട് രൂപം പ്രദർശിപ്പിക്കാനോ കഴിവില്ലാത്തവരുമായിട്ടുള്ള അത്തരത്തിലുള്ള കഴിവില്ലാത്തവരുമായ കാപ്പട്ടിക്കാരാൽ തെറ്റായി നയിക്കപ്പെടാതിരിക്കാനായിട്ട് ഒരുവൻ നിശ്ചയമായിട്ടും എന്ത് ചെയ്യണം? ജാഗ്രത പുലർത്തണം എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 26. പതാളമേതസ്യാഹി പാദമൂലം പഠന്തി പാർഷ്ണി പ്രപദേരസാതലം. രണ്ടുപേര് ചൊല്ലിട്ട് അപ്പുറത്തേക്ക് പോവാം. പാതാളമേതസ്യ ഹി പാദമൂലം പഠന്തി പാർഷ്ണി പ്രപദേരസാതലം. ചൊല്ലിക്കോളൂ.
ഭഗവതേ വാസുദേവായ പാദമൂലം പടന്തി പാസ്മി പ്രമദേ രസാതലം അധാളമേധസി പാദമൂലം പടന്തി പാസ്മി പ്രഭാതേ അധാളമേധാരം പാദമുഖ്യം പടന്തി പാസ്മി പ്രഭാതേ രസാതലം മഹാതലം വിശ്വസൃജേത ഗുൽഫൗ തലാതലം വൈ പുരുഷസ്യ ജംഘേ മഹാതലം വിശ്വസൃജോത ഗുൽഫൗ തലാതലം വൈ പുരുഷസ്യ ജംഘേ മഹാതലം തലം വൈ പുരുഷസ്യ ജംഘേ മഹാതലം ഹരേ കൃഷ്ണ. പാതാളം പാതാളം ഏതസ്യ അദ്ദേഹത്തിന്റെ ഹി കൃത്യമായും പാദമൂലം പാദത്തിന്റെ അടിഭാഗം പഠന്തി അവർ അതിനെ പഠിക്കുന്നു പാർഷ്ണി പാദതലം ഉപ്പുറ്റി പ്രഭതേ കാൽവിരലുകൾ രസാതലം എന്നു പേരായ ലോകങ്ങൾ മഹാതലം എന്നു പേരായ ലോകങ്ങൾ വിശ്വസ്രഷ്ടാവിന്റെ അഥ അപ്രകാരം ഗുൽഫൗ കണങ്കാൽ തലാതലം എന്നു പേരായ ലോകങ്ങൾ വൈ അവണ്ണം അവയാകുന്നു പുരുഷസ്യ ഭീമാകാരമായ പുരുഷന്റെ ജംഘേ കാൽവണ്ണകൾ. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം വിശ്വേശ്വരനായ ഭഗവാന്റെ പാദത്തിന്റെ അടിഭാഗം അതായത് ഉള്ളംകാൽ പാതാള ലോകമായും പാദതലവും കാൽവിരലുകളും രസാതല ലോകമായും മഹാതലം കണങ്കാലുകളുടെ ഭാഗമായും തലാതലം എന്നു പേരായ ലോകം അദ്ദേഹത്തിന്റെ കാൽവണ്ണകളുടെ ഭാഗമായും അറിയപ്പെടുന്നതായി അഭിജ്ഞർ പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലേ വിശ്വരൂപം ഈ പ്രപഞ്ചം ഭഗവാന്റെ ആ വിശ്വരൂപമാണ് എന്ത് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയാണെന്ന് പറയാണ് ഭഗവാന്റെ ആ വിശ്വരൂപത്തില് വിശ്വേശ്വരനായ ഭഗവാന്റെ പാദത്തിന്റെ അടിഭാഗം അല്ലെങ്കിൽ ഉള്ളംകാലാണെന്ത് പാതാള ലോകം. ഭഗവാന്റെ പാദത്തിന്റെ ഉള്ളംകാല് പാതാള ലോകാണ്. പിന്നെ പാദത്തിന്റെ തലം പിന്നെ കാൽവിരലുകൾ അത് രസാതല ലോകമായിട്ടും മഹാതലം എന്ന് പറയുന്നത് കണങ്കാലുകളുടെ ഭാഗമായിട്ടും തലാതലം എന്ന് പേരായ ലോകം അദ്ദേഹത്തിന്റെ കാൽവണ്ണകളുടെ ഭാഗമായിട്ടും അറിയപ്പെടുന്നു. അപ്പോൾ 14 ലോകങ്ങൾ എങ്ങനെയാണ് ഭഗവാനിൽ കാണുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതില് ഇവിടെ പാദമാണ് പറയുന്നത്. അപ്പൊ പാദത്തുമെന്ന് തുടങ്ങുന്നത് കൊണ്ട് അവിടെ തുടങ്ങാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത് പാദത്തിന്റെ അടിഭാഗമാണ് പാതാള ലോകം, പാദതലം കാൽവിരലുകളും രസാതല ലോകം, മഹാതലം എന്ന് പറയുന്നത് കണങ്കാലുകളുടെ ഭാഗം, തലാതലം എന്ന് പറയുന്നത് കാൽവണ്ണകളുടെ ഭാഗം. അതായിട്ട് പറയണം. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ ശരീരാസ്തിത്വത്തിന് ബാഹ്യമായ ആവിഷ്കൃത വിശ്വരൂപ ഭാവത്തിന് വാസ്തവികത്വമില്ല. ഭഗവത്ഗീത 9:4 സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ പ്രത്യക്ഷമായ ലോകത്തിലെ സർവ്വതും അദ്ദേഹത്തിൽ നിലകൊള്ളുന്നു. എന്നാൽ ഭൗതികവാദിയുടെ ദൃഷ്ടിയിലുള്ള സകലതും പരമവ്യക്തിത്വമാണെന്ന് അത് അർത്ഥമാക്കുന്നില്ല. ഭഗവാന്റെ വിശ്വരൂപ സങ്കല്പനം പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതിന് ഭൗതികവാദിക്ക് ഒരു അവസരം നൽകുന്നു. എങ്കിലും ഭരിക്കാനുള്ള ആവേശത്തോടെ ഭൗതിക ലോകത്തെ നോക്കിക്കാണുന്നത് ഈശ്വര സാക്ഷാത്കാരമല്ലെന്ന് ഭൗതികവാദി തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഭൗതിക വിഭവങ്ങളുടെ ചൂഷണത്തെ സംബന്ധിക്കുന്ന ഭൗതികമായ കാഴ്ചപ്പാടിന് കാരണം ഭഗവാന്റെ ബാഹ്യശക്തിയായ മായയാണ്. ആ നിലയ്ക്ക് ഭഗവാന്റെ വിശ്വരൂപത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പരമസത്യത്തെ സ്വാനുഭവത്തിലാക്കുവാൻ ആഗ്രഹിക്കുന്ന ആരും തീർച്ചയായും സേവന മനോഭാവത്തിൽ ശ്രദ്ധ ചെലുത്തണം. സേവന മനോഭാവത്തെ പുനരുത്ഥാനം ചെയ്യാത്ത പക്ഷം വിരാട് സാക്ഷാത്കാര ധാരണ ദാർശനികനിൽ നാമമാത്രമായ ഫലമേ ഉളവാക്കുകയുള്ളൂ. അതീന്ദ്രിയനും ആത്മജ്ഞാനപരനും സർവാതിശയവുമായ ഭഗവാനെ ഏത് രൂപത്തിലായാലും അത് നിശ്ചയമായും ഭൗതിക സൃഷ്ടിയുടെ ഭാഗമേ അല്ല. ഇവിടെ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ ശരീരാസ്തിത്വത്തിന് ബാഹ്യമായ ആവിഷ്കൃത വിശ്വരൂപ ഭാവത്തിന് എന്തില്ല, വാസ്തവികത്വം ഇല്ല. കാരണം നമുക്കറിയാം അത് സ്ഥിരമായിട്ടുള്ളതല്ല.
ഭഗവത്ഗീത 9:4 സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ പ്രത്യക്ഷമായ ലോകത്തിലെ സർവ്വതും അദ്ദേഹത്തിൽ നിലകൊള്ളുന്നതാണ്. അപ്പൊ എല്ലാതും ആരിലാണ് നിലകൊള്ളുന്നത്? ഈ ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. എന്നാൽ ഭൗതികവാദിയുടെ ദൃഷ്ടിയിലുള്ള സകലതും പരമ വ്യക്തിത്വമാണെന്ന് അത് അർത്ഥമാക്കുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്തല്ല? ഭൗതികവാദിയുടെ ദൃഷ്ടിയിലുള്ള സകലതും, ഭൗതികവാദിയിലൂടെ കാണുന്ന വാദിയുടെ ദൃഷ്ടിയിലൂടെ കാണുന്ന സകലതും പരമ വ്യക്തിത്വമാണെന്നുള്ളതിന് അത് അർത്ഥമാക്കുന്നില്ല. കാരണം ഭഗവാന്റെ വിശ്വരൂപ സങ്കല്പനം പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതിന് ഭൗതികവാദിക്ക് ഒരു അവസരം നൽകുന്നതാണ്. അപ്പൊ ഭൗതികവാദിക്ക് ഒരു അവസരം നൽകാനുള്ളതാണ് എന്ത്? ഭഗവാന്റെ ഈ വിശ്വരൂപ ദർശനം എന്ന് പറയുന്നത്. അതായത് പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് ഭൗതികവാദിക്ക് ഒരു അവസരം നൽകുന്നതാണത്. എങ്കിലും ഭരിക്കാനുള്ള ആവേശത്തോടെ ഭൗതിക ലോകത്തെ നോക്കി കാണുന്നത് എന്തല്ല? ഈശ്വര സാക്ഷാത്കാരമല്ലെന്ന് ഭൗതികവാദി തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. ഭൗതിക വിഭവങ്ങളുടെ ചൂഷണത്തെ സംബന്ധിക്കുന്ന ഭൗതികമായ കാഴ്ചപ്പാടിന് കാരണം ഭഗവാന്റെ ബാഹ്യശക്തിയായ മായയാണ്. അപ്പോൾ ഈ മായാശക്തി കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഭൗതികമായ കാഴ്ചപ്പാട്, ഭൗതിക വിഭവങ്ങളെ ചൂഷണം ചെയ്യാനായിട്ടുള്ള ആ ഭൗതികമായ കാഴ്ചപ്പാടിന് കാരണം ഭഗവാന്റെ മായാശക്തിയാണ്. ആ നിലയ്ക്ക് ഭഗവാന്റെ വിശ്വരൂപത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പരമസത്യത്തെ സ്വന്തം അനുഭവത്തിലാക്കുവാൻ ആഗ്രഹിക്കുന്ന ആരും തീർച്ചയായും സേവന മനോഭാവത്തിൽ ശ്രദ്ധ ചെലുത്തണം. അപ്പൊ ആ നിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ വിശ്വരൂപത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം ഭൗതിക രൂപമാണ് വിശ്വരൂപം എന്ന് പറഞ്ഞില്ല. അപ്പൊ ആ വിശ്വരൂപത്തെ നമുക്ക് അതീന്ദ്രിയ രൂപത്തെക്കാളും പെട്ടെന്ന് നമുക്ക് എന്ത് സാധിക്കും? ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ വിശ്വരൂപത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ പരമസത്യത്തെ സ്വന്തം അനുഭവത്തിലാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും എന്ത് വേണം? സേവന മനോഭാവത്തില് ശ്രദ്ധ ചെലുത്തണം. അപ്പൊ സേവന മനോഭാവത്തെ പുനരുത്ഥാനം ചെയ്യാത്ത പക്ഷം വിരാട് സാക്ഷാത്കാര ദാർശനികനിൽ നാമമാത്രമായ ഫലമേ ഒഴിവാക്കുന്നുള്ളൂ. അപ്പൊ സേവന മനോഭാവം ഇല്ലെങ്കിലോ ആ വിരാട് രൂപത്തെ സാക്ഷാത്കരിക്കാനുള്ള ധാരണയും എങ്ങനെയുണ്ടാവുള്ളൂ? അതിനും ചെറിയൊരു ഫലം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അതീന്ദ്രിയനും ആത്മജ്ഞാനപരനും സർവാതിശയമായ ഭഗവാൻ ഏത് രൂപത്തിലായാലും അത് നിശ്ചയമായും ഭൗതിക ദൃഷ്ടിയുടെ ഭാഗമല്ല. അപ്പൊ ഒരിക്കലും എന്തല്ല ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? ആത്മജ്ഞാനപരനും സർവാതിശയമായിട്ടുള്ള ഭഗവാൻ ഏത് രൂപത്തിലായാലും അതെന്തല്ല? ഭൗതിക സൃഷ്ടിയുടെ ഭാഗമല്ല. അദ്ദേഹം ഏതു സാഹചര്യത്തിലും സ്വവ്യക്തിത്വത്തെ പരിരക്ഷിക്കുകയും ഭൗതികമായ സകലതിനെയും പങ്കിലമാക്കുന്ന ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ഒട്ടും ബാധിക്കപ്പെടാതെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ഭഗവാൻ സദാ അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തിയാൽ നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിലും ഏത് ഭാവത്തിലായാലും ഒരിക്കലും എന്തല്ല? ഭൗതിക സൃഷ്ടിയുടെ ഭാഗമല്ല. അദ്ദേഹം ഭൗതിക സൃഷ്ടിയുടെ ഭാഗമല്ല. ഏത് സാഹചര്യത്തിലും സ്വന്തം വ്യക്തിത്വത്തെ പരിരക്ഷിക്കാനും ഭൗതികമായ സകലതിനെയും പങ്കിലമാക്കുന്ന പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ഒട്ടും ബാധിക്കാതെ സ്ഥിതി ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. കാരണം ആ ത്രിഗുണങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ സദാ അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തിയാല് നിലകൊള്ളണം. ഇപ്പൊ ഭഗവാൻ ഏത് ഭാവത്തിലും രൂപത്തിലായാലും ഭഗവാനെ ഒന്നും ബാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. വിശ്വപ്രപഞ്ചത്തെ 14 ലോകങ്ങളായി വിഭജിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾക്കറിയാം ഈ പ്രപഞ്ചത്തിനെ 14 ലോകങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് പറഞ്ഞത്? ഭൂവർലോകം, ഭൂവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം. അപ്പൊ എന്നീ ലോകങ്ങൾ ഒന്നിനു മീതെ ഒന്നൊന്നായി ആരോഹണമായി സ്ഥിതി ചെയ്യുന്നു. 7 ലോകങ്ങളും പിന്നെ അതല, വിതല, സുതല, തലാതല, മഹാതല, രസാതളം, പാതാളം എന്നറിയപ്പെടുന്ന 7 ലോകങ്ങൾ ഒന്നിനു താഴെ മറ്റൊന്നായി അവരോഹണ ക്രമത്തിൽ നിലകൊള്ളുന്നവയാണ്. ഇപ്പൊ നമ്മൾ ഏറ്റവും മുകളിലെ ലോകം വെച്ച് നോക്കുകയാണെങ്കിൽ സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭൂവർലോകം, ഭൂലോകം, അങ്ങനെ ലോകങ്ങള്. സത്യലോകം, തപലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭൂവർലോകം, ഭൂലോകം, ഭൂവർലോകം, ഭൂലോകം. അതാണ് മുകളിൽ നിന്ന് പറയുകയാണെങ്കിൽ നമുക്ക് 7 ലോകങ്ങള്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതള, വിതല, സുതല, തലാതല, മഹാതല, രസാതല, പാതാളം എന്ന് പറഞ്ഞ പിന്നുള്ള 7 ലോകങ്ങള്. അപ്പൊ ഏറ്റവും മുകളിലെ സത്യലോകം, ഏറ്റവും താഴെ പാതാള ലോകം. അങ്ങനെയാണ് ഈ 14 ലോകങ്ങള് നിലകൊള്ളുന്നത്. ഭക്തി മാർഗത്തിലുള്ളതാകിയാൽ ഭഗവാന്റെ ശരീരവർണ്ണന നിശ്ചയമായും അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് വേണം ആരംഭിക്കാൻ. അപ്പോ ഭക്തിമാർഗം കൊണ്ട് ഭക്തിയെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ അപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയേണ്ടത്? ഭഗവാന്റെ പാദത്തിൽ നിന്നായിരിക്കണം നമ്മൾ വർണ്ണിക്കേണ്ടതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ഭഗവാന്റെ
നിശ്ചയമായിട്ടും അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് വേണം ആരംഭിക്കാൻ. ആയതിനാൽ ഈ ശ്ലോകത്തിൽ ഭഗവത് വർണ്ണന ഭഗവത് പാദാംബുജങ്ങളിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നു. സ്വീകൃത ഭഗവത് ഭക്തനായ ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ വർണ്ണന തികച്ചും മാനദണ്ഡത്തിന് അനുയോജ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എന്ത് വർണ്ണിച്ചിരിക്കുന്നത്? ഭഗവാന്റെ ശരീര വർണ്ണന അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് ആരംഭിക്കാൻ കാരണം ഭഗവാനെ നമ്മൾ എങ്ങനെയാ വർണ്ണിക്കുന്നത്? പാദത്തിൽ നിന്നാണ് വർണ്ണിക്കുന്നത്. പാദത്തിൽ നിന്നാണ് ഭഗവാനെ നമ്മൾ ദർശനം എടുക്കുന്നതും വർണ്ണിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് പാദത്തിൽ നിന്നും ആരംഭിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലും പറയാം. ശ്ലോകം 27. ദ്വേജാനുനി സുതലം വിശ്വമൂർത്തിർ ഊരുദ്വയം വിതലം ചാതലം ച മഹീതലം തജ്ജഘനം മഹീപതേ നഭസ്ഥലം നാപി സരോ ഗൃണന്തി. ദ്വേജാനുനി സുതലം വിശ്വമൂർത്തിർ ഊരുദ്വയം വിതലം ചാതലം ച മഹീതലം തജ്ജഘനം മഹീപതേ നഭസ്ഥലം നാപി സരോ ഗൃണന്തി. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ വിശ്വമൂർത്തർ ഊർധ്വയം വിതലം ചാതലം ച മഹീതലം തജ്ജഘനം മഹീപതേ നഭസ്ഥലം നാഭി സദോ ഗൃണന്തി. തേജാനുനി സുതലം വിശ്വമൂർത്തർ ഊരുലയം വിതലം ഊരുദ്വയം വിതലം ചാതലം ചലം തജ്ജഘനം മഹീപതേ നാഭി സരോ ഗൃണന്തി. തേജാനുനി സുതലം വിശ്വമൂർത്തർ ഊരുദ്വയം വിതലം ചാതലം ച മഹീതലം തജ്ജഘനം മഹീപതേ നഭസ്ഥലം നാഭി സരോ ഗൃണന്തി. ഹരേ കൃഷ്ണ. ഹരേ. ദ്വേ 2 ജാനൂനി ഇരു കാൽമുട്ടുകളും സുതലം എന്നു പേരായ ലോകങ്ങൾ വിശ്വമൂർത്തി വിശ്വരൂപത്തിന്റെ ഊരുദ്വയം ഇരു തുടകളും വിതലം എന്നു പേരായ ലോകം ച അതലം എന്നു പേരായ ഗ്രഹങ്ങൾ ച മഹീതലം എന്നു പേരായ ലോകങ്ങൾ അതിനെ സംബന്ധിച്ച് ജഖനം അരക്കെട്ടുകൾ മഹീപതേ അല്ലയോ രാജാവേ നഭസ്ഥലം ശൂന്യാകാശം നാഭിസര പൊക്കിൽ പാദം ഗൃണന്തി അവർ അപ്രകാരം സ്വീകരിക്കുന്നു. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സർവവ്യാപിയായ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ കാൽമുട്ടുകൾ സുതലവും ഇരു തുടകൾ വിതലവും അതലവുമാകുന്നു. അരക്കെട്ടുകൾ മഹീതലവും അദ്ദേഹത്തിന്റെ നാഭിപാദം പൊക്കിൽ കുഴി ശൂന്യാകാശവുമാകുന്നു. ശൂന്യാകാശം എന്ന് പറഞ്ഞാൽ ഭൂമിക്കുപരിയുള്ള അനന്തമായ ബഹിരാകാശം. അപ്പോൾ ഇവിടെ പറയുന്നത് ആ വിശ്വരൂപത്തിന്റെ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ കാൽമുട്ടുകൾ എന്ന് പറയുന്നത് സുതലമാണ് കാൽമുട്ടുകള്. ഇരു തുടകള് വിതലവും അതലവുമാണ്. അരക്കെട്ടുകൾ മഹീതലമാണ്. അദ്ദേഹത്തിന്റെ പൊക്കിൽ കുഴി എന്ന് പറയുന്നത് നാഭിപാദം അത് ശൂന്യാകാശവുമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ശൂന്യാകാശം ഭൂമിക്ക് ഉപരിയായിട്ടുള്ള അനന്തമായ ബഹിരാകാശം. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപത്തിന് കാൽമുട്ടുകളാണ് സുതലം, ഇരു തുടകള് വിതലവും അതലവും, അരക്കെട്ടുകൾ മഹീതലം, പൊക്കിൽ കുഴി ശൂന്യാകാശമാണെന്ന് പറയുന്നു. ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ ഉരസ്ഥലം ജ്യോതിരനീകമസ്യ ഗ്രീവാമഹർവദനം വൈജനോസ്യ തപോവരാട്ടിം വിദുരാദിപുംസ സത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണ. ഉരസ്ഥലം ജ്യോതിരനീകമസ്യ ഗ്രീവാമഹർവദനം വൈജനോസ്യ തപോവരാട്ടിം വിദുരാദിപുംസ സത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ ജ്യോതിരാദികേമസ്യ വാമഹർവദനം വൈജനോസ്യ തപോവരാട്ടിം വിദുരാദിപുംസ സഹസ്രാണി സഹസ്രശീർഷണാം. വൃഷ്ണം ജ്യോതിരനികാമസ്യ വാമഹർവദനം വൈജനോസ്യ തപോവരാട്ടിം വിദുരാദിപുംസ സഹസ്രാണി സഹസ്രശീർഷണാം. ജ്യോതിരാദികേമസ്യ വാമഹർവദനം വൈജനോസ്യ തപോവരാട്ടിം വിദുരാദിപുംസ സഹസ്രാണി സഹസ്രശീർഷണാം. ഹരേ കൃഷ്ണ.
ഉര ഉയർന്ന, സ്ഥലം സ്ഥാനം അതായത് മാറിടം, ജ്യോതി അനീകം, തേജോഗോളങ്ങളായ ഗ്രഹങ്ങൾ, അസ്യ അദ്ദേഹത്തിന്റെ, ഗ്രീവ കഴുത്ത്, മഹാ തേജോഗോളങ്ങൾക്കുപരിയായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹസമുച്ചയം, വദനം വൈ കൃത്യമായിട്ട്, ജന മഹർലോകത്തിനുപരിയായ ലോകം, അസ്യ അദ്ദേഹത്തിന്റെ, തപ ജനലോകത്തിനുപരിയായ ലോകം, വരാടി നെറ്റി, വിധു അറിയപ്പെടുന്നു, ആദി മൂലമായ, പുംസ വ്യക്തിത്വം, സത്യം സത്യലോകം, തു എന്നാൽ, ശീർഷാണി ശിരസ്, സഹസ്ര 1000, ശീർഷ്ണ ശിരസുകളോട് കൂടിയ ഒരുവൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം പരമദിവ്യോത്തമ പുരുഷന്റെ മാറിടം സ്വർഗലോകവും, കണ്ഠം മഹർലോകവും, വദനം ജനലോകവും, നെറ്റി തപോലോകവുമാകുന്നു. ഇപ്പോൾ പറഞ്ഞത് മാറിടം സ്വർഗലോകമാണ്, കണ്ഠം മഹർലോകം, വദനം ജനലോകം, നെറ്റി തപോലോകമാകുന്നു. പരമോച്ച സ്ഥാനത്തുള്ള ലോകമെന്ന് അറിയപ്പെടുന്ന സത്യലോകം ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശരീരത്തോട് കൂടിയവനും 1000 ശിരസ്സുകളോട് കൂടി അദ്ദേഹത്തിന്റെ ശിരസ്സാകുന്നു. അപ്പൊ സത്യലോകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറയുന്നത് എന്താണ്? ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശരീരത്തോട് കൂടിയ ആ 1000 ശിരസ്സുകളോട് കൂടിയ ഭഗവാന്റെ ശിരസ്സാണ് എന്ത്? സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സൂര്യനെയും ചന്ദ്രനെയും പോലുള്ള പ്രഭാപൂർണമായ തേജോമയ ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ആകയാൽ അവ ഭഗവാന്റെ അതിബൃഹത്തായ മൂലരൂപത്തിന്റെ മാറിടമായി അറിയപ്പെടുന്നു. ഈ തേജോമയ ലോകങ്ങൾക്കുപരിയായി പ്രപഞ്ച നിർവാഹകരായ ഉപദേവന്മാരുടെ ആസ്ഥാനങ്ങളായ സ്വർഗസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹർലോകവും ജനലോകവും തപോലോകവും ഏറ്റവും ഉപരിയായി പരമോച്ച സ്ഥാനത്തുള്ളതും ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ വരിഷ്ഠ അധികാരികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ വാസസ്ഥാനമായ സത്യലോകവും സ്ഥിതി ചെയ്യുന്നു. സർവ്വ ജീവിജാലങ്ങളിലും പരമാത്മാവ് വർത്തിക്കുന്ന ഈ വിഷ്ണു ക്ഷീരോദകശായ വിഷ്ണുവെന്നും അറിയപ്പെടുന്നു. കാരണസാഗരത്തിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ പൊങ്ങിക്കിടക്കുന്നുണ്ട്. മാത്രമല്ല അവയിൽ ഓരോന്നിലും എണ്ണമറ്റ സൂര്യചന്ദ്രന്മാർ, സ്വർഗീയ ദേവന്മാർ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എന്നിവരോടൊപ്പം ഭഗവാന്റെ വിരാട് രൂപ ചിത്രീകരണവുമുണ്ട്. അവയെല്ലാം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അചിന്ത്യ ശക്തിയുടെ ഒരു ചെറിയ അംശത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവത്ഗീത 10-ാം അധ്യായം 42-ാം ശ്ലോകത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് സൂര്യനെയും ചന്ദ്രനെയും പോലുള്ള പ്രഭാപൂർണമായിട്ടുള്ള തേജോമയമായിട്ടുള്ള ഗ്രഹങ്ങള് പ്രപഞ്ചത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെന്താണ്? ഭഗവാന്റെ അതിബൃഹത്തായ മൂലരൂപത്തിന്റെ മാറിടമായിട്ടാണ് അത് അറിയപ്പെടുന്നത്. ഈ തേജോമയമായിട്ടുള്ള ലോകങ്ങൾക്കുപരിയായിട്ട് പ്രപഞ്ച നിർവാഹകരായിട്ടുള്ള ദേവന്മാരുടെ ആസ്ഥാനങ്ങൾ, സ്വർഗസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹർലോകം, ജനലോകം, തപർലോകം, അത് മാത്രമല്ല അതിനേക്കാളും ഉപരിയായിട്ടുള്ള ഏറ്റവും മുകളിലുള്ള ഇതാണ് ഭഗവാന്റെ സത്യലോകവും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ വരിഷ്ഠാധികാരികളായ, അതായത് 3 ഗുണങ്ങളുടെ അധിപന്മാരായിട്ടുള്ള ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ വാസസ്ഥാനമായ സത്യലോകവും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ സർവ്വ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് വർത്തിക്കുന്ന ഈ വിഷ്ണു, അത് നമുക്കറിയാം ക്ഷീരോദകശായ വിഷ്ണു എന്നാണ് അറിയപ്പെടുന്നത്. കാരണസമുദ്രത്തിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അതിൽ ഓരോന്നിലും എന്തുണ്ട്? എണ്ണമറ്റ സൂര്യചന്ദ്രന്മാരും സ്വർഗീയ ദേവന്മാരും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എന്നിവരോടൊപ്പം തന്നെ ഭഗവാന്റെ വിരാട് രൂപ ചിത്രീകരണവുമുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു അചിന്ത്യ ശക്തിയുടെ ചെറിയൊരു അംശത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഓരോ പ്രപഞ്ചത്തിലും എന്തുണ്ട്? ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഓരോ പ്രപഞ്ചത്തിനുള്ളിലും ഈ 7-14 ലോകങ്ങൾ, അതില് ഈ പറഞ്ഞ ദേവന്മാരുണ്ട്, അതുപോലെ തന്നെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര്, എല്ലാതും എന്തിലുണ്ട്? ഓരോരോ പ്രപഞ്ചത്തിലും. നമ്മള് അസംഖ്യം പ്രപഞ്ചങ്ങളാണ് ഇതിൽ എവിടെയുള്ളത്? കാരണസമുദ്രത്തില് അസംഖ്യ പ്രപഞ്ചങ്ങളാണ് പോയി. അപ്പൊ ഓരോ പ്രപഞ്ചത്തിലും ഈ പറഞ്ഞ എല്ലാതും ഉണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. പറയാ നമ്മള് ആ 7 പാളികളെ കുറിച്ച് പറഞ്ഞില്ലേ, അതിനെ കുറിച്ച്. ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മള് ആ 7 പാളികളെ കുറിച്ച് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ 7 പാളികൾ എന്ന് പറഞ്ഞത് ഭാഗവതത്തിൽ ഇപ്പൊ 2ാം സ്കന്ധത്തിലും വരുന്നുണ്ട്, 3ാം സ്കന്ധത്തിൽ അതിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അത് അപ്പോ ഇത് പറയുന്നത് ഈ 7 ആവരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു ഭൗതിക പ്രകൃതി, പ്രധാന എന്ന് പറയുന്നത്. പ്രധാനം നമ്മൾ ഭഗവത്ഗീതയിൽ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതെന്ന് വെച്ചാല് സൃഷ്ടിക്ക് മുമ്പുള്ള പ്രകൃതിയുടെ ഏറ്റവും മൂലം കാരണമായിട്ടുള്ള അവ്യക്തമായിട്ടുള്ള അവസ്ഥയാണ് എന്ത്, ഈ പറയുന്ന പ്രധാന. അവ്യക്തത എന്ന് പറയില്ല, അവ്യക്ത നിലയിലുള്ള എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഭൗതിക പ്രകൃതി അവ്യക്ത നിലയിലുള്ള ഘടകങ്ങൾ എന്നാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ പ്രധാന എന്ന് പറയുന്നത്, അപ്പൊ അത് 3 എണ്ണം, അത് സത്വ രജോ തമോ ഗുണങ്ങൾ അത് നിലനിൽക്കുന്നു. അതിന്റെ 3ഉം തുല്യമായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ്, ആ അവസ്ഥയാണത്. അപ്പൊ അതില് സൃഷ്ടിയുടെ ആദ്യത്തേതും പുറമേയുള്ള ആവരണമാണ് എന്ത്, ഈ പറയുന്ന പ്രധാന അല്ലെങ്കിൽ അവ്യക്ത നിലയിലുള്ള ഈ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഫസ്റ്റ് വരുന്നതാണത്, ആവരണമാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് എന്ത്, അനിർവചീയമായ വസ്തു എന്ന് പറഞ്ഞു. നമ്മൾ ഒരെണ്ണം പറഞ്ഞത് അനിർവചീയമായിട്ടുള്ളത്, അതായത് മഹത്വത്വം എന്ന് പറഞ്ഞാല് ഈ പ്രകൃതിയില്, നമ്മൾ ഈ പറഞ്ഞ ഈ പ്രകൃതിയില് ഭഗവാന്റെ സൃഷ്ടി പതിക്കുമ്പോ ഇത് ഈ 3 ഗുണങ്ങളുണ്ടല്ലോ, അത് തുല്യാവസ്ഥ തെറ്റിപ്പോകും. അപ്പോഴാണ് എന്ത് രൂപപ്പെടുന്നത്, ഈ മഹത്വത്വം രൂപപ്പെടുന്നത്. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മഹത്വത്വം എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിത്തുകള്, ഭൗതിക ശക്തികള് എല്ലാം അടങ്ങിയിരിക്കുന്നതാണ് എന്ത്, ഈ മഹത്വത്വം എന്ന് പറയുന്നത്. അതിനെ പൂർണ്ണമായിട്ട് വിവരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അതിനെ അനിർവചീയമായ വസ്തു എന്ന പേര് കൊടുത്തിരിക്കുന്നത്. നമുക്കതിനെ മുഴുവനായിട്ട് ഈ മഹത്വത്വത്തെ വിവരിക്കാനായിട്ട് അല്ലെങ്കിൽ വർണ്ണിക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് അതിനെ അനിർവചീയമായ ഒരു വസ്തു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് വരുന്നതാണ് മിഥ്യാഹങ്കാരാണ്. അപ്പൊ മിഥ്യാഹങ്കാരം എന്ന് വെച്ചാൽ ഈ മഹത്വത്വത്തിൽ നിന്ന് രൂപപ്പെടുന്ന സൂക്ഷ്മ ഘടകമാണ് എന്ത്, മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. അത് പറയുന്നത് ജീവാത്മാവിന് താൻ ശരീരം എന്താ പറഞ്ഞത്, ഭൗതിക ശരീരമാണ്, ഇതെല്ലാം എന്റേതാണ് എന്ന അജ്ഞത അല്ലെങ്കിൽ ആ തെറ്റായ ബോധം ഉണ്ടാക്കുന്ന ആവരണമാണ് എന്ത്, നമ്മൾ ഈ പറഞ്ഞ മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. ഞാൻ ശരീരമാണെന്ന് ആ തെറ്റായ മിഥ്യാഹങ്കാരം എന്ന് പറയുമ്പോൾ അതല്ല നമ്മൾ പറഞ്ഞ തെറ്റായ അബോധം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഈ ആവരണത്തിൽ നിന്ന്, ഇതിൽ നിന്നാണ് പിന്നീട് എന്തുണ്ടാകുന്നത്, ഈ ഭൗതിക ഘടകങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഭൗതിക ഘടകങ്ങള് ആദ്യം ആകാശം എന്ന് പറഞ്ഞാല് പറയുന്നത് അഹങ്കാരത്തിൽ തമോ ഗുണം വർദ്ധിക്കുമ്പോ ഉണ്ടാകുന്ന ആദ്യത്തെ പഞ്ചഭൂത ഘടകങ്ങളിൽ ആദ്യത്തെ ആണ് എന്ത്, ആകാശം എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത പറയുന്നത് ശബ്ദമാണ് ആകാശത്തിന്റെ തനതായ ഗുണമായിട്ട് പറയുന്നത്. അപ്പൊ മറ്റുള്ള ഭൗതിക രൂപങ്ങൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ സ്പേസ്, ആ സ്ഥലം ഒരുക്കുന്ന ഒരു ആവരണമാണ് എന്ത്, ആകാശം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്തതാണ് എന്ത്, വായു. ആകാശത്തിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്, വായു ഉണ്ടാകുന്നത്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്പർശമാണ് അതിന്റെ പ്രധാന ഗുണം. അപ്പൊ ചലനങ്ങൾക്കും ശ്വാസശക്തിക്കും പ്രാണനും കാരണം ഈ വായുവിന്റെ സാന്നിധ്യം. അതാണ് രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ വായു. അടുത്തതാണ് എന്ത്, അഗ്നി എന്ന് വെച്ചാല് വായുവിൽ നിന്ന് മാറ്റങ്ങൾ സംഭവിച്ചുണ്ടാകുന്നതാണ് എന്ത്, അഗ്നി. അതിന്റെ പ്രത്യേകത പറച്ചാല് രൂപമാണ് അഗ്നിയുടെ പ്രധാന ഗുണം. അപ്പൊ പ്രപഞ്ചത്തില് വെളിച്ചം, ചൂട്, ദഹനം, വസ്തുക്കൾക്ക് നിശ്ചിതമായ രൂപം നൽകുക, ഇതെല്ലാം എന്തുകൊണ്ടാണ് നടക്കുന്നത്, ഈ അഗ്നിയുടെ ആവരണത്താലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ് അടുത്തത് ജലം എന്ന് വെച്ചാല് അഗ്നിയിൽ നിന്നാണ് എന്ത് വരുന്നത്, ജലം ഉണ്ടാകുന്നത്. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിലുള്ള ദ്രവരൂപത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും ഒരു തത്വമാണ് എന്ത്, ജലം എന്ന് പറയുന്നത്. അപ്പൊ ഈ പാളികളുടെ വലിപ്പം നമ്മൾ പറയുന്നത്, ഘടനയും ഭാഗവത പ്രകാരം പറയുന്നത് 2 പ്രധാന വലിപ്പം, 10 മടങ്ങ് ഓരോ ആവരണവും തമ്മിൽ, അതിന്റെ തൊട്ടടുത്ത ആവരണ പാളിക്ക് 10 മടങ്ങ് വലിപ്പം ഉണ്ടെന്നാ പറഞ്ഞു. ഇപ്പൊ ഒരു പ്രപഞ്ചത്തിന്റെ ഫസ്റ്റത്തേന് 10 മടങ്ങ് ഉണ്ടെങ്കിൽ 10 ആണെങ്കിൽ അടുത്തതിന് 10 മടങ്ങ്, പിന്നത്തേന് അങ്ങനെ 10 മടങ്ങാണ് വലിപ്പം പറയുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് പറഞ്ഞു. അപ്പൊ ഇത് ഏറ്റവും ഉള്ളിൽ നിൽക്കുന്നത് നമുക്ക് നോക്കിയാൽ എന്താണ്, പ്രകൃതിയുടെ സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലമായ ആവരണങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കും. 7 ബാഹ്യ ആവരണങ്ങളും കടന്ന് അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് എന്ത് പറയാം, നമ്മൾ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമായ സ്ഥലത്തിലേക്ക് പോയി എന്ന് പറയാം, ആത്മീയ ലോകത്തിലേക്ക്. അതായത് വൈകുണ്ഠ ലോകങ്ങൾ ആരംഭിക്കുന്നത് അവിടെ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്കിനി അടുത്തതിൽ പറയുന്നുണ്ട്, ഞാനിപ്പോ ഇതിൽ വന്നതുകൊണ്ട് ജസ്റ്റ് അത് നോക്കിയിട്ട് പറഞ്ഞതാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ